Assalamu alaikum wa rahmatullahi wa barakatuh. Bismillah walhamdulillah wa salatu wa salamu ala rasulillah. Sahodran mare, sahodrigale. Umdatul ahkamil nunullah. Yeramate hadith ana inat namude padana vishayam. Prastada hadith. Usman bin Affan radiyallahu ta'ala anhu inda maulay aya. Humran enna maulay ilinana. Enna vikti ilinana. عن عمر عن حمران مولى عثمان ابن عفان أنه رأى عثمان دعا بوضوء فأفرغ على يديه من إنائه فغسلهما ثلاث مرات ثم أدخل يمينه في الوضوء ثم تمضمض واستنشق واستنثر ثم غسل وجهه ثلاثا ويديه إلى المرفقين ثلاثا ثم مسح برأسه ثم غسل كلتا رجليه ثلاثا ثم قال رأيت النبي صلى الله عليه وسلم توضأ نحو وضوئي هذا وقال من توضأ نحو وضوئي هذا ثم صلى ركعتين لا يحدث فيهما نفسه غفر الله له ما تقدم من ذنبه عن حمران مولى عثمان ഇബ്നു അഫ്ഫാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മൗലയായ ഹുംറാനിൽ നിന്ന് നിവേദനം അന്നഹു റാ ഉസ്മാൻ അദ്ദേഹം ഉസ്മാനെ കണ്ടു ദഅ ബി വദുഇൻ വുദു ചെയ്യാനുള്ള വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നത് ഫഅഫ്രഗ അലാ യദൈഹി ഉസ്മാൻ തൻ്റെ ഇരു കൈകളിലേക്ക് വെള്ളം ചൊരിഞ്ഞു മിൻ ഇനാഇഹി അദ്ദേഹത്തിൻ്റെ പാത്രത്തിൽ നിന്ന് ഫഹസലഹുമ സലാസ മറാത്ത് എന്നിട്ട് ആ ഇരു കൈകളെയും മൂന്ന് തവണ അദ്ദേഹം കഴുകി സുമ അദ്ഖല പിന്നീട് ഉസ്മാൻ പ്രവേശിപ്പിച്ചു യമീനഹു തൻ്റെ വലം കൈ ഫിൽ വദു ഇ വദു ചെയ്യാനുള്ള വെള്ളത്തിൽ വദു എന്ന് പറഞ്ഞാൽ വദു ചെയ്യാനുള്ള ദ്രവ്യം വെള്ളം സുമ തമദ്മദ പിന്നീട് ഉസ്മാൻ കൊപ്പളിച്ചു വായിൽ വെള്ളം ചുഴറ്റി തുപ്പി വസ്തൻ ഷഖ വസ്തൻ സറ വസ്തൻ ഷഖ എന്നിട്ട് അദ്ദേഹം മൂക്കിലേക്ക് വെള്ളം വലിച്ചു കയറ്റി വസ്തൻ സറ ആ വെള്ളം അദ്ദേഹം ചീറ്റിക്കളഞ്ഞു സുമ ഗസല വജുഹു സലാസൻ പിന്നീട് ഉസ്മാൻ തൻ്റെ മുഖം മൂന്ന് തവണ കഴുകി വയദൈഹി തൻ്റെ ഇരു കൈകളെയും ഇലൽ മിർഫഖൈനി കൈമുട്ടുകളിലേക്ക് കൈമുട്ടുകൾ ഉൾപ്പെടുത്തി കഴുകി സലാസൻ മൂന്ന് തവണ സുമ മസഹ പിന്നീട് ഉസ്മാൻ തടവി ബിറസിഹി തൻ്റെ തല സുമ ഗസല കിൽത റിജ്ലൈഹി പിന്നീട് ഉസ്മാൻ തൻ്റെ ഇരുകാലുകളെയും കഴുകി സലാസൻ മൂന്ന് തവണ സുമ ഖാൽ എന്നിട്ട് ഉസ്മാൻ പറഞ്ഞു റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രങ്ങളെ ഞാൻ കണ്ടു തവദ്ദ നഹ്വ വുദൂഇ ഹാദ ഞാൻ വുദൂ ചെയ്ത ഇതുപോലെ വുദൂ ചെയ്യുന്നതായി വഖാൽ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രങ്ങൾ പറഞ്ഞു മൻ തവദ്ദ നഹ്വ വുദൂഇ ഹാദ എൻ്റെ ഈ വുദു ചെയ്യൽ കണക്ക് ഇതുപോലെ വല്ലവരും വുദു ചെയ്യുകയും സുമ എന്നിട്ട് സല്ലാ റക്അതൈനി രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്താൽ എങ്ങനെ ലാ യുഹദ്ദിസു ഫീഹി മാ നഫ്സഹു ആ രണ്ട് റക്അത്തിലും സന്തത്തോട് സംവദിക്കാതെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് മാത്രം സംവദിച്ചും സംസാരിച്ചും ഇഖ്ലാസ് പൂർണ്ണമായിക്കൊണ്ട് അതായത് സ്വന്തത്തോട് പോലും സംസാരിക്കാതെ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം തീർത്തും അള്ളാഹുവിനോട് മാത്രമുള്ള മുനാജാത്ത് മുനാദാത്ത് വിളിയും സംഭാഷണവുമായിട്ടുള്ളൊരു നിസ്കാരം ഇഖ്ലാസോട് കൂടിയുള്ള നിസ്കാരം ശ്രദ്ധ തെറ്റാതെ മനസാന്നിധ്യം നിറഞ്ഞ നിസ്കാരം അതാണ് ഉദ്ദേശിക്കുന്നത് വുദു ചെയ്ത് രണ്ട് റക്അത്ത് അങ്ങനെ നമസ്കരിച്ചാൽ ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി അവൻ്റെ കഴിഞ്ഞുപോയ മുൻകടന്ന പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതാല അവന് പുറത്തു നൽകും എന്നാണ് സഹോദരന്മാർ ഈ ഹദീസ് ഇത് അൻ ഹുംറാന മൗല ഉസ്മാന ഇബ്നു അഫ്ഫാൻ
ഉസ്മാൻ ബിൻ അഫ്വാന്റെ മൗലയായ ഹുംറാനിൽ നിന്നുള്ള ഹദീസാണ്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വുളു ചെയ്ത് കാണിച്ചത് അദ്ദേഹം ഇവിടെ വിശദീകരിച്ചു. എന്നിട്ട് ഉസ്മാൻ ബിൻ അഫ്വാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ തിരുമൊഴി അദ്ദേഹം അതും നമ്മളെ ഉണർത്തി. ഈ ഹദീസിൻ്റെ പ്രയോഗം വധു കൊണ്ടുവരാൻ പറഞ്ഞു എന്നാണ്. വധു എന്ന് പറഞ്ഞാൽ വധു ചെയ്യാനുള്ള വെള്ളം. ആ വെള്ളം തൻ്റെ ഇരു കൈകളിലേക്ക് ഒഴിച്ചു എന്നാണ്. അപ്പോൾ മിൻ ഇനാഇഹി ആ പാത്രത്തിൽ നിന്ന്, വെള്ളത്തിൻ്റെ പാത്രത്തിൽ നിന്ന്. അപ്പോൾ വെള്ളത്തിൻ്റെ പാത്രത്തിലേക്ക് ആദ്യം തന്നെ കൈ അദ്ദേഹം പ്രവേശിപ്പിച്ചില്ല. പാത്രത്തിൽ നിന്ന് വെള്ളം എടുത്ത് മുൻകൈ മൂന്ന് പ്രാവശ്യം അദ്ദേഹം പുറത്ത് കഴുകി എന്നുള്ളതാണ് ആ പ്രയോഗം. പിന്നെയാണ് സുമ അദ്ഖല യമീനഹു ഫിൽ വദൂഇ, ആ വെള്ളത്തിലേക്ക് അദ്ദേഹം തൻ്റെ വലത് കൈ പ്രവേശിപ്പിച്ചത്. അപ്പോൾ വെള്ളത്തിൽ കൈയിട്ട് വുദു ചെയ്യാം എന്നത് നമുക്ക് വ്യക്തമാകുന്നു. പക്ഷേ തുടക്കത്തിൽ പുറത്തേക്ക് വെള്ളമെടുത്ത് കഴുകണം എന്നുള്ളതും ബോധ്യപ്പെടുന്നു. സുമ തമദ്മദ വസ്തൻശക വസ്തൻസർ, വായിൽ വെള്ളം ചുഴറ്റി തുപ്പി മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റി കളഞ്ഞു. വായിൽ വെള്ളം പ്രവേശിപ്പിക്കുക ചുഴറ്റിത്തുപ്പാൻ, അതേപോലെ മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റുക എന്നുള്ളത് നമസ്കാരത്തിൽ വാജിബാണ് എന്ന് ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിം അദ്ദേഹത്തിൻ്റെ മദ്ഹബും, അതേപോലെ ഇബ്നു അബീ ലൈല, ഇസ്ഹാഖ് ഇബ്നു റാഹവഹി തുടങ്ങിയ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. കാരണം നബി സല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ചെയ്യൽ നിത്യമാക്കിയിരുന്നു, ഇതുകൊണ്ട് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് വാജിബാണ് എന്ന പക്ഷമാണ് ഇത്തരം പണ്ഡിതന്മാരുടേത്. ഭൂരിപക്ഷ പണ്ഡിതന്മാർ അബു ഹനീഫത്തു നുഅ്മാൻ, ഇമാം മാലിക്, ഇമാം ഉഷാഫി, സുഫിയാൻ തുടങ്ങിയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് വായിൽ വെള്ളം കൊപ്പളിക്കലും മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റലും അത് വാജിബല്ല, അത് സുന്നത്താണ് എന്നുള്ള അഭിപ്രായക്കാരാണ്. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുദു ചെയ്യുമ്പോൾ സ്ഥിരമായി വായിൽ വെള്ളം ചുഴറ്റി തുപ്പിയിരുന്നു, മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റിയിരുന്നു. വബാലിഗ് ഫിൽ ഇസ്തിൻശാഖ് ഇല്ലാൻ തക്കൂന സായിമൻ, നീ നോമ്പുകാരനല്ല എങ്കിൽ വുദു ചെയ്യുമ്പോൾ മൂക്കിലേക്ക് വെള്ളം നന്നായി വലിച്ചു ചീറ്റണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തിട്ട്. അതുകൊണ്ട് അതിൽ ഒരു പിന്നെ അലംഭാവം പാടുള്ളതല്ല. അത് ആളുകൾ കണിശമായി പാലിക്കേണ്ട ഒരു വുദുവിൻ്റെ കർമ്മമാണ് എന്നത് ഇവിടെ നന്നേ വ്യക്തമാണ്. സുമ ഗസല വജുഹു സലാസൻ, മൂന്ന് തവണ മുഖം കഴുകി. വയദൈഹി ഇലൽ മിർഫഖൈൻ എന്നാണ്. ഇവിടെ യദൈഹി ഇല എന്നുള്ളത് മഅ എന്നുള്ള അർത്ഥത്തിലാണ്. വയദൈഹി മഅൽ മിർഫഖൈൻ, കൈമുട്ടുൾപ്പെടെ രണ്ട് കൈകളും കഴുകി. സലാസൻ എന്നാണ്. സുമ മസഹ ബിറസിഹി, പിന്നീട് തല തടവി എന്നുള്ളതാണ്. അവിടെ ബിറസിഹി എന്ന് പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞത് അത് തബീഉലിനു വേണ്ടിയാണ് എന്നുള്ളതാണ്. തലയിൽ നിന്ന് അല്പം തടവിയാൽ മതിയാകും എന്നുള്ള അർത്ഥത്തിലാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇമാം മാലിക്കും ഇമാം അഹമ്മദും ഒക്കെ പറഞ്ഞതുപോലെ തല മുഴുവൻ തടവണം എന്നുള്ളതാണ് തെളിവുകൾ നമുക്ക് ബോധ്യപ്പെടുത്തിത്തരുന്നത്. തല തടവൽ നിർബന്ധമാണ്, അത് മുഴുവനും തടവലും നിർബന്ധമാണ് എന്നാണ് ഇമാം മാലിക്കിൻ്റെയും ഇമാം അഹമ്മദിൻ്റെയും ഒക്കെ അഭിപ്രായം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല തടവി കാണിച്ചപ്പോഴൊക്കെയും മുഴുവൻ തടവി എന്നുള്ളതാണ് ഹദീസിൻ്റെ പ്രയോഗങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നത്. ഹദീസിൽ കാണാം, മസഹ റസഹു ബിയദൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഇരു കരങ്ങൾ കൊണ്ട് തല തടവി. ഫ അഖ്ബല ബിഹിമ വ അദ്ബർ, ആ ഇരു കരങ്ങളെയും അത് മുന്നോട്ട് കൊണ്ടുപോയി പിന്നോട്ടും കൊണ്ടുവന്നു. എങ്ങനെ? ബദ ബി മുഖദ്ദമി റസിഹി, തലയുടെ മുന്നിൽ നിന്ന് തിരുനബി തുടങ്ങി. സുമ ദഹബ ബിഹിമ, പിന്നെ രണ്ട് കൈകളെയും കൊണ്ടുപോയി. ഇല ഖഫാഹു, തൻ്റെ പിരടിയിലേക്ക്. സുമ റദ്ദഹുമ ഇലൽ മക്കാനില്ലദീ ബദ അമിൻഹു, പിന്നെ തുടങ്ങിയിടത്തേക്ക് അഥവാ തലയുടെ മുൻഭാഗത്തേക്ക് ആ ഇരുകരങ്ങളെയും മടക്കുകയുണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തല മുഴുവനും തടവുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് ആ രീതിയിലാണ് നമ്മൾ തല തടവേണ്ടത്. നമ്മുടെ നാട്ടിൽ ചില ആളുകൾ തല പോലും തടവില്ല, നെറ്റിയാണ് തടവുക, അത് ഒതുവിനെ പൂർണ്ണമാക്കില്ല. നെറ്റി തടവുക ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തോണ്ടിക്കൊണ്ട്, അത് പാടുള്ളതല്ല. തല മുഴുവനായി തടവുകയാണ് വേണ്ടത്. നെറ്റി തടവിയാൽ തല തടവലാവില്ല എന്നുള്ളതാണ്
പിന്നെ ഈ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലം യസിഹ ഫി ഹദീസി വാഹിദിൻ അന്നഹു ഖതസറ അലാ മസ്ഹി ബഅദ് റസീലിഹി അൽബത്ത. ഒരിക്കലും തലയിൽ നിന്ന് അല്പം തടവി എന്നത്, തലയുടെ അല്പഭാഗം തടവൽ അങ്ങനെ പരിമിതപ്പെട്ടു എന്നത് ഒരു ഹദീസിൽ പോലും സഹീഹായി വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തല മുഴുവനായി തടവുക. പിന്നെ കാല് കഴുകുമ്പോൾ നെരിയാണി ഉൾപ്പെടുത്തി കഴുകുക. നെരിയാണിയുടെ ഭാഗം കഴുകുമ്പോൾ മടമ്പ് സൂക്ഷ്മതയിൽ കഴുകുക. നമ്മൾ മുമ്പ് പഠിച്ചു ഒരു ഹദീസിൽ, വൈലുള്ളിൽ ആഖാബി മിനന്നാർ എന്ന് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വുളു ചെയ്യുമ്പോൾ വെള്ളമെത്താത്ത മടമ്പും കാലുകൾ നരകത്തീയിൽ ശിക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അത് സൂക്ഷ്മതയിൽ പാലിക്കേണ്ട ഒരു ഭാഗവും വിഷയവുമാണ്. പിന്നെ വുളുവിൻ്റെ വിഷയത്തിൽ, വുളു ചെയ്ത് പൂർണ്ണമായതിന് ശേഷം രണ്ട് റക്അത്ത് നമസ്കരിക്കുക. തികഞ്ഞ മനസ്സാന്നിധ്യത്തിൽ, വസ്വാസില്ലാത്ത ഭാവനയുടെ ലോകത്ത് മനസ്സ് വിരാജിക്കാത്ത, മറ്റു ഭൗതികതയെക്കുറിച്ചൊന്നും ആലോചിക്കാത്ത, അള്ളാഹുവിനോട് മാത്രം മുനാജാത്തിൽ, സംഭാഷണത്തിൽ, മുനാദാത്തിൽ, ദുആയിലും വിളിയിലുമുള്ള രണ്ട് റക്അത്ത് നമസ്കാരം. അങ്ങനെയായാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അങ്ങനെ വുളു ചെയ്ത് നമസ്കരിക്കുന്നവൻ്റെ കഴിഞ്ഞു പോയ കാലത്തെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്നുള്ളതാണ്. പാപങ്ങളെല്ലാം എന്ന് പറയുമ്പോൾ ചെറുപാപമാണ് ഉദ്ദേശം. വൻ പാപങ്ങൾ, അത് പൊറുക്കപ്പെടാൻ തൗബ തന്നെ വേണം. ഇൻ തജ്തനി ബു കബായിറ മാ തുൻഹൗന അൻ നുകഫിറ അൻകും സയ്യിആതികും, വൻ പാപങ്ങൾ നിങ്ങളോട് വിലക്കപ്പെട്ടത് നിങ്ങൾ വെടിഞ്ഞാൽ നിങ്ങളുടെ ചെറുപാപങ്ങൾ നാം നിങ്ങൾക്ക് മാപ്പാക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വാഗ്ദാനം, അതാണ് നമ്മളോട് പറയുന്നത്. ചെറുപാപങ്ങൾ പൊറുക്കപ്പെടും ഇങ്ങനെ നമ്മൾ വുളു ചെയ്ത് നമസ്കരിക്കുകയായാൽ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ഹദീസ് തുടർന്ന് പഠിക്കാം. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ദീനിൽ ഫിഖുഹും സൂക്ഷ്മതയും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.